തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവനിലാണ് തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഒരു മസാല നമുക്ക് ആദ്യമായി തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഏകദേശം 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് നമ്മൾ ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ കൈവശം മുളക് പൊടി ഉണ്ടെങ്കിൽ അത് 1 സ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഏകദേശം 1/2 സ്പൂൺ ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് തന്തൂരി മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്. തന്തൂരി മസാല എന്ന ലേബലിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ കർഡ് ചേർത്ത് കൊടുക്കാം. അരമുറി ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 1 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോ എന്ന്. അപ്പോൾ അതനുസരിച്ച് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല മിക്സിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് തന്തൂരി ഓപ്ഷൻസിൽ വെച്ച് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഓവൻ ഓൺ ചെയ്തിട്ട് തന്തൂരി മെനു ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പ് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കൊരു ബുക്ക്ലെറ്റ് ലഭിക്കും. അതിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പോൾ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ വെച്ച് കൊടുക്കാം. വെച്ച് അടച്ചു കൊടുക്കാം. ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. 30 ഡിഗ്രിയിലാണ് നമ്മൾ വെച്ചത്. അപ്പം ഇത് ഓവനിൽ തന്നെ നേരത്തെ ഇതിൻ്റെ ടൈമൊക്കെ സെറ്റാക്കി നമുക്ക് തന്നിരിക്കും. അപ്പം നമ്മുടെ ചിക്കൻ നമുക്ക് പുറത്തെടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കൻ നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതാണ് ഓവനിൽ ചിക്കൻ്റെ അവസ്ഥ. നമുക്ക് പുറത്തെടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഓവൻ വീട്ടിലുള്ള എല്ലാവരും ഈ മെനു ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓവൻ ഇല്ലാത്തവർക്ക് ഈ മസാല പുരട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയോ ഗ്രില്ല് ചെയ്തെടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവനിൽ വെക്കുമ്പോഴാണ് ആ തന്തൂരി ഫ്ലേവർ ശരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ഐക്കൺ അമർത്തിയാൽ ഞങ്ങളിടുന്ന അപ്ലോഡ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം.